അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ആമിയുടെ ഒരു ബീച്ച് ഡേ ഔട്ടാണ്. ആമി കുറേ നാളായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ബീച്ചിൽ കൊണ്ടുപോകാം ഞങ്ങൾ പറയാനില്ല, അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വെച്ച് പിടിക്കുന്നത് സള്ളാർ ബീച്ചിലേക്കാണ്. ഇതും ആമി ഓട്ടം തുടങ്ങി. ആമി ബീച്ചിൽ പോണതിൻ്റെ മെയിൻ ഉദ്ദേശം മണ്ണിൽ കളിക്കുക എന്നുള്ളതാണ്. മിക്ക കുട്ടികൾക്കും അത് തന്നെ ആയിരിക്കും അല്ലേ. അങ്ങനെ ഞങ്ങൾ 3 പേരും കുറേ നേരമൊക്കെ ഇരുന്ന് കളിച്ചു. നല്ല തണുത്ത കാറ്റടിക്കണ്ടായിരുന്നു. ബീച്ച് സൈഡ് ആയതുകൊണ്ട് അവൾ ആ തണുപ്പിനെയും അതിജീവിച്ച് ഈ സ്വിം സ്യൂട്ട് ഇട്ടിട്ട് കുറേ നേരം കളിച്ചു കേട്ടോ പാവം. അവസാനം ആമി തന്നെ പറഞ്ഞു, അമ്മേ അച്ഛാ നമുക്ക് പോയാലോ എന്ന്. ആമി പറഞ്ഞു നമുക്ക് അപ്പീലില്ലല്ലോ. അപ്പം നമ്മൾ അവിടുത്തെ കളിയൊക്കെ വേഗം അവസാനിപ്പിച്ച് പിന്നെ അതിൻ്റെ അകത്ത് തന്നെ കുറേ കഫേസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു ബർഗറും കോഫിയൊക്കെ വാങ്ങിച്ച് നമ്മുടെ ടമ്മി ഫില്ലാക്കി. ഹാപ്പി ടമ്മി ഹാപ്പിയസ് എന്നാണല്ലോ. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മൾ വീടെത്തി.